അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണര്യോ ന വിചാല്യതേ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നെംഗതേ സമദുഃഖ സുഖ സ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ തുല്യ പ്രിയ പ്രിയോ ധീരസ് തുല്യ നിന്ദാത്മ സംസ്തുതിഭി മാനാപമാനയോ തുല്യസ് തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തം അല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദം ഇല്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതനെന്ന് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാം ചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായ യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഗുണത്രയ വിഭാഗ യോഗോ നാമ അത ചതുർദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന ഭഗവത്ഗീതയുടെ 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി, ഇന്ന് മിനി മാതാജി ഒരു കീർത്തനം ചൊല്ലു. കൊറേ ദിവസം കേട്ടിട്ട്. ഹരേ കൃഷ്ണ. ചൊല്ലു മാതാജി ചൊല്ലു. മിനി മാതാജി ചൊല്ലു ഒന്ന്. ഞാൻ ചൊല്ലാം. അപ്പൊ ആരെങ്കിലും ആദ്യം ഒരെണ്ണം ചൊല്ലു. അപ്പൊ ഇങ്ങനെ എടുക്കാം. ഞാൻ ചൊല്ലണ? ഞാൻ ചൊല്ലട്ടെന്നാ? ഓക്കെ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കരിമുകിൽ വർണ്ണന്റെ തിരുവുടലെന്നുടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ. കാലിൽ ചിലമ്പും കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിങ്ങിണിയും വളമോതിരവും ചാട്ടി ഭംഗിയോടെ മുന്നിൽ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കീർത്തിയേറിയിടും ഗുരുവായൂർമേവുന്നൊരാട്ടി ഹരന്തനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൂത്താടിയിടും പശുക്കുട്ടികളുമായി ഒത്തുകളിപ്പതും കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കെട്ടിയിട്ടിടും ഉരലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കേകികളെ പോലെ നൃത്തമാടിയിടുന്ന ബാലഗോപാലനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൈകളിൽ ചന്ദ്രനെ മെല്ലെ വരുത്തിയ ലോകൈകനാഥനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കരുളിടുന്ന ചഞ്ചല നേത്രനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കോലും കുഴലുമെടുത്തു വനത്തിൽ പോയി കാലിമേയ്ക്കുന്നതും കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൗതുകമേറിയൊരുണ്ണി ശ്രീകൃഷ്ണന്റെ ചേതോഹര രൂപം കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കംസ സഹോദരി തന്നിൽ പിറന്നൊരു വാസുദേവന്ദനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കല്ലോ വേണോ നീല നിറം പോലും നല്ല കല്ലോ വേണോ നല്ല വൈരി പേരോലുന്ന കല്ലോ വേണമോ. ഇന്ദ്രനീലമണി വർണ്ണം പൂട്ടു ലക്ഷ്മി വക്ഷശീലായി സാന്ദ്രമോദം വിളങ്ങുമാ കല്ലോ വേണമോ. നാരായണ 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 രാധേ ഗോവിന്ദ. ദേവഗീതം ജഠരമാ ആഘരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ. ദുർഗാഭഗവതിയേതൻ പകരമായി കൊടുക്കാകിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ. നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ രാധേ ഗോവിന്ദ. പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു പിശുക്കന്യെ വാങ്ങിയതാം കല്ലു വേണമോ. ഗോപബാലന്മാരാം മുത്തു മാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ. നാരായണ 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 രാധേ ഗോവിന്ദ. വല്ലഭ സ്ത്രീ നികരത്തിൽ കുഞ്ചകഞ്ചമകാരത്തിൽ നല്ലവണ്ണം രസിച്ചതാം കല്ലു വേണമോ. പരസുഖങ്ങളിൽ മുഴുകിടാൻ കെൽപ്പേറ്റുമ മഹാജനം ചൂടും നല്ല കല്ലു വേണമോ. നാരായണ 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 രാധേ ഗോവിന്ദ. ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചൂടൻ മൂർധഭിയിലാഴ്ത്തിടുമ കല്ലു വേണമോ. ഭരിക്കുകിൽ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ചെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണം. നാരായണ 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 അതേ ഗോവിന്ദ. കല്ലു വേണോ നീല കോലും നല്ല കല്ലു വേണം. വൈരി പേരോലുന്ന കല്ലു വേണമോ. നാരായണ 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 ഹരേ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വിചാരിച്ചിരുന്നു മാതാജി ഇതാ ചൊല്ലെന്ന്. അതെ അല്ലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാണ് ചൊല്ലാനുള്ള? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആരാണ് മാതാജിമാര് റെഡി ആയിട്ടില്ല? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ? ഓ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. കേശാദിപാദം തൊഴുന്നേൻ കേശവാ കേശാദിപാദം തൊഴുന്നേൻ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും കാലത്തോടു കുറിയും ആണു തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ. മകരകുണ്ടലമിട്ട മലർക്കാത തൊഴുന്നേൻ. കുടില കുണ്ടലം പാറും കുളിർനെറ്റി തൊഴുന്നേൻ. കരുണ തൻ കടലായ കടമിഴി തൊഴുന്നേൻ. അരുണ കിരണമണി മുഖപദ്മം തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ. കളവേണുമണിയുന്ന കരതലം തൊഴുന്നേൻ. കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേൻ. വനമാല മയങ്ങുന്ന മണിമാറിൽ തൊഴുന്നേൻ. കനകങ്കണം ഇട്ട കൈ തണ്ട് തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ. അരയിലെ മഞ്ഞ പട്ടുടയാടെ തൊഴുന്നേൻ. മണിമുത്തു കീലങ്ങുന്നോരഞ്ഞാണം തൊഴുന്നേൻ. കനകച്ചിലങ്ക തുള്ളം കാൽത്തളിർ തൊഴുന്നേൻ. കരിമുകിൽ വർണ്ണനയാടെ മുടി തൊഴുന്നേൻ.
കേശാദിപദം തൊഴുന്നേ കേശവ കേശാദിപദം തൊഴുന്നേ കേശവ കേശാദിപദം തൊഴുന്നേ. ഹരേ കൃഷ്ണ. Hare Krishna, Mataji. Thank you, Mataji. Hare Krishna. Rega Sajeev Mataji. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുന്നുണ്ടോ മാതാജി കീർത്തനം? ഹരേ കൃഷ്ണ ചൊല്ലിക്കോട്ടെ. ചെറിയൊരു കീർത്തനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതി ജനവിമോചന കൃഷ്ണ ജന്മമോഹന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതി നയനമോഹന കൃഷ്ണ നീരജേക്ഷണ സുജന ബാന്ധവ കൃഷ്ണ സുന്ദരാകൃതി മദന കോമള കൃഷ്ണ മാധവ ഹരേ വസുമതീപദേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ സുരുചിരാനന കൃഷ്ണ ശൗര്യവാരിധേ മുരഹരാ വിഭോ കൃഷ്ണ മുക്തിദായക വിമലപാലക കൃഷ്ണ വല്ലവീപദേ കമലലോചന കൃഷ്ണ കാമദായക വിമലഗാത്രക കൃഷ്ണ ഭക്തവത്സല ചരണപല്ലവം കൃഷ്ണ കരുണകോമളം കുവലയേക്ഷണ കൃഷ്ണ കോമളാകൃതി തവ പദാംബുജം കൃഷ്ണ ശരണമേകണേ ഭുവനനായക കൃഷ്ണ പാവനാകൃതി ഗുണഗണോജ്വല കൃഷ്ണ നളിനലോചന പ്രണയവാരിധേ കൃഷ്ണ ഗുണഗണാകര രാമസോദര കൃഷ്ണ ദീനവത്സല കാമസുന്ദര കൃഷ്ണ പാഹി സർവദാ നരകനാശന കൃഷ്ണ നരസഖാജയ ദേവകീ സുത കൃഷ്ണ കാരുണ്യാംബുധേ കംസനാശന കൃഷ്ണ ദ്വാരകാവാസിൻ പാസുരാത്മജ കൃഷ്ണ ദേഹി മംഗളം തൃപ്പദാംബുജം കൃഷ്ണ കാമകോമളം ഭക്തദാസന കൃഷ്ണ അടിയനെ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam pantham nagayate girim pitrapadamaham vande paramanandamaadhavam. Om Shri Krishna Paramatmani Namaha. Om Shri Krishna Paramatmani Namaha. Om Shri Krishna Paramatmani Namaha. Nama Om Vishnu Padaya Krishna Pristhaya Bhutale Srimate Bhakti Vedanta Swami Iti Namini. Namaste Saraswati Devi Gauravani Pracharine Nirvishesha Sunyavadi Paschatya Deshatarine. Jai Ho Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Hare Krishna. Krishna Hare Krishna Mataji. Hare Mataji. Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. അധ്യായം 14 നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്ന ലെസനാണ്. നമ്മള് ഫസ്റ്റ് ലെസന്റെ ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇന്നലെ പഠിച്ചത് ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന എന്താണ് ക്ഷേത്രം, ആരാണ് പ്രകൃതി, ആരാണ് ക്ഷേത്രജ്ഞൻ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്. അർജുനൻ ചോദിച്ചു ധാരാളം ക്വസ്റ്റ്യൻസ്. എന്താണ് അറിവ്, ജ്ഞാനം എന്താണ്, ജ്ഞേയം എന്താണ് അറിവിന്റെ പ്രക്രിയ, എന്താണ് അറിയേണ്ടത്, എന്താണ്, ഇതൊക്കെയാണ് ഇന്നലെ നമ്മൾ ജ്ഞാനയോഗം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അർജുനൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്.
ജ്ഞാനത്തിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ലെസണിൽ നമ്മൾ കണ്ടതാണ് 18 അധ്യായങ്ങളുണ്ട്. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. അതിൽ തന്നെ നമ്മൾ പറഞ്ഞു ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, പിന്നെയുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം. അതിൽ ജ്ഞാനയോഗത്തിന്റെ ഫസ്റ്റ് ലെസൺ ആണ് നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തത്. എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം തന്നെയാണ്. നമ്മൾ അതിന്റെ ശരീരവും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ ഇന്നലെ നന്നായിട്ട് ഡിസ്കസ് ചെയ്തു. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കുക, ഷുവർ ആയിട്ടും പറഞ്ഞു തരാം ഒന്നും കൂടി. അപ്പം ക്ഷേത്രജ്ഞൻ ആരാണ്? ഈ ശരീരം എന്താണ്, ആരാണ് എന്നൊക്കെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. എന്തുകൊണ്ടാണ്? എല്ലാവരുടെ ശരീരത്തെക്കുറിച്ചും ഭഗവാന് നന്നായിട്ട് അറിയാം. പുൽക്കൊടിയുടെയും ഉറുമ്പിന്റെയും എത്ര ഉറുമ്പുകളുണ്ട്? ഒരു ഡാർക്ക് ആയിട്ടുള്ള മൗണ്ടന്റെ മുകളിലിരിക്കുന്ന ഒരു ഉറുമ്പ്, ഡാർക്ക് കളറിലെ ഒരു ഉറുമ്പ്, അതിനെ പോലും ഭഗവാന് വളരെ നന്നായിട്ട് സുപരിചിതമായിട്ട് അറിയാം. നന്നായിട്ട് ഭഗവാനെ അവർക്ക് ധ്യാനിക്കാൻ കൂടി അറിയില്ല ഭഗവാൻ. എന്നിരുന്നാൽ കൂടി നമ്മളെ നാസ്തികരാണ് എന്ന് പറഞ്ഞാൽ കൂടി അവരിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്, അവരെയും ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഹോൾ യൂണിവേഴ്സിനെ ജഗന്നാഥ സ്വാമിയായിട്ട് ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ് ആയിട്ടിരിക്കുന്ന ആ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. എന്നാൽ ഭഗവാൻ എന്ത് പറഞ്ഞു? തേഷാമഹം സമുദ്ധർക്കാ മൃത്യു സംസാര സാഗരാത്. ഇന്നലത്തെ ലെസന്റെ ഭഗവാൻ പറഞ്ഞു തേഷാമഹം സമുദ്ധർക്ക. അങ്ങനെ ചെയ്യുന്ന ആളെ, സറണ്ടർ ചെയ്യുന്ന ആളെ ഞാൻ എന്ത് ചെയ്യുന്നു? സമുദ്ധർക്ക, സമുദ്ധരിക്കുന്നു, അതിൽ നിന്നും മുകളിലേക്ക് ഉയർത്തുന്നു. ഭവസാഗരത്തിൽ നിന്നും തേഷാമഹം സമുദ്ധർക്ക മൃത്യു സംസാര സാഗര. ഇതില് മൃത്യുള്ളതാണ്. ഇത് ദുഃഖാലയം അശാശ്വതമാണ്, ടെമ്പററി ആയിട്ടുള്ള വേൾഡ് ആണ് ഇത്. ഇതില് നമ്മൾക്ക് യാതൊരു സന്തോഷവും നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. ഉണ്ടാകും, സന്തോഷം ഇല്ല എന്ന് പറയുന്നില്ല. കുട്ടികളെ കാണുമ്പോഴും അവരുടെ സ്മൈല് കാണുമ്പോഴും അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് കൊണ്ട് നമ്മൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്നുണ്ടാകും. പക്ഷെ എല്ലാ കാര്യത്തിലും ഒരു എൻഡ് ഉണ്ട്, ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആദ്യന്ത ബന്ധ കൗന്തെയ്യ. ഇവിടെയുള്ള എല്ലാത്തിനും ആദ്യവുമുണ്ട് അന്തവുമുണ്ട് കൗന്തെയ്യ. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാവുന്ന സന്തോഷങ്ങൾക്കും അതിനൊരു എൻഡ് ഉണ്ട്. അതേസമയം നമ്മൾ ഇറ്റേണൽ ലവ് എന്ന് പറയുന്നത്, ഭഗവാനുമായിട്ടുള്ള പ്രേമം എന്ന് പറയുന്ന ഭാവം നമ്മളുടെ ഉള്ളില് ഉണ്ടാവാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഹാപ്പി ആയിട്ടിരിക്കും. എന്നെ ഭഗവാൻ കാണുന്നു, എന്റെ ഫീലിങ്സ് എല്ലാം ഭഗവാൻ മനസ്സിലാക്കുന്നു, എന്നെ നന്നായിട്ട് ഭഗവാൻ എന്താണ് വേണ്ടത് അവിടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള ഉറപ്പോടുകൂടി ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഈ ലൈഫിൽ തന്നെ നമ്മൾക്ക് അമൃതത്വം ആസ്വദിക്കാം. അതല്ലെങ്കിലോ ജന്മ മൃത്യു ജരാ വ്യാധി എന്ന് പറയുന്ന അതല്ലാതെ പരമ്പരയല്ലാതെ വേറെ ഒരു കാര്യവും നമുക്ക് ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് അതിൽ നിന്നും ഒരു ഉയർച്ചയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ബുദ്ധിയുണ്ട്, നമ്മൾക്ക് വിവേകമുണ്ട്, ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമ്മളുടെ വർക്കിംഗ് ആണ് നമ്മളുടെ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്യുക, നാമം ജപിക്കുക. എത്ര ബാങ്ക് ബാലൻസ് നാമം ജപിച്ച് കൂട്ടാമോ അത്രയും കൂട്ടുക ബാലൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് അത് ചെലവാക്കാതെ യൂസ് ചെയ്യാതെ നമ്മൾ സൂക്ഷിക്കുക. എല്ലാ ദിവസവും നാമം ജപിച്ചുകൊണ്ട്, നാമം എന്നാ പറയുന്നത്, മന്ത്രം എന്നല്ല പറയുന്നത്. മഹാമന്ത്രം ഓക്കെ നമ്മൾ ജപിക്കേണ്ടത് തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഭഗവാന്റെ നാമങ്ങളിലാണ് സാധാരണമായിട്ടുള്ള ശക്തിയുള്ളത്. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് പറഞ്ഞിരിക്കുന്ന ഡ്യൂട്ടീസ്, നമ്മളുടെ റോൾ എന്താണ് അത് ഭംഗിയായിട്ട് ചെയ്യുക. എന്താണ് ഫസ്റ്റ് റോള് വരുന്നത്? അച്ഛനമ്മമാരെ നോക്കുക എന്നത് തന്നെയാണ് ഫസ്റ്റ് റോളായിട്ട് വരുന്നത്. അച്ഛനമ്മമാര് തന്നെയാണ്, ഞാൻ തന്നെയാണ് അമ്മയും, ഞാൻ തന്നെയാണ് അച്ഛനും എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മളുടെ അമ്മയും അച്ഛനുമായിട്ട് വന്നിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം അവരുടെ കാലത്തിലാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് അവരെയാണ്. നമ്മളെ സില്ലിയായിട്ട് കാണും. കുറച്ചൊക്കെ പ്രായമായി കഴിയുമ്പോഴേക്കും നമ്മൾ അവർ പറയുന്നതൊക്കെ കേൾക്കാണ്ട് പിന്നെ കുറച്ചൊന്ന് വാല്യൂ കൊടുക്കാണ്ടൊക്കെ നോക്കും. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? നമുക്കത് മഹാപരാധമായിട്ട് ഭവിക്കുക. അപ്പം എസ്പെഷ്യലി അവര് ഭക്തരാണെന്നുണ്ടെങ്കിൽ ഷുവർ ആയിട്ടും നമുക്ക് മഹാപാപം തന്നെ, വൈഷ്ണവാപരാധം തന്നെയാണ് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ അപ്പം നമ്മളുടെ ഡ്യൂട്ടീസ് എന്താണ്? നമുക്ക് എല്ലാവരോടുമുള്ള ഡ്യൂട്ടീസ്, കുലദൈവങ്ങളോടും ഗ്രാമദൈവങ്ങളോടും സർപ്പദൈവങ്ങളോടും നമ്മളുടെ അച്ഛനമ്മമാരോടും പിന്നെ നമ്മുടെ ഫാമിലി അതുപോലെ ചുറ്റുമുള്ളവരോടും എല്ലാം നമ്മൾക്ക് ഡ്യൂട്ടി ഉണ്ട്. സന്യാസിമാരോടും ക്ഷേത്രങ്ങളോടും എല്ലാമുള്ള ഡ്യൂട്ടീസ് വളരെ ഭംഗിയായിട്ട് ചെയ്യുക. എന്നിരുന്നാൽ കൂടി അച്ഛനെയും അമ്മയും മാന്യമായിട്ട് നോക്കുക, അവരെ അപമാനിക്കാതിരിക്കുക, ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാണ്ടിരിക്കുക. ഭഗവാൻ അത് ഒട്ടും ഇഷ്ടമില്ലാത്ത
ഇല്ലാത്ത കാര്യമാണ്. അപ്പം അതിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് നമുക്ക് ത്രിഗുണങ്ങൾ ഗുണത്രയ വിഭാഗ യോഗം എന്ന 14ാമത്തെ ലെസണിലേക്ക് നമുക്ക് പോവാം. അപ്പം പുണ്ടലീകൻ എന്ന് പറഞ്ഞ ഭക്തനുണ്ടായിരുന്നു മഹാരാഷ്ട്രയിലെ പണ്ഡരിപൂരില്. അപ്പം അവിടെ മഹാരാഷ്ട്രയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും വളരെയധികം നാമം ജപിക്കുന്ന ഭക്തരാണ്, അവിടെയുള്ള ആളുകൾ എല്ലാവരും തന്നെ. അപ്പം അങ്ങനെയുള്ള സമയത്ത് അവിടെ പുണ്ടലീകനും നല്ലൊരു ഭക്തനായിരുന്നു. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി തൊഴും. എന്നിട്ട് ഒരു ദിവസം പക്ഷെ അച്ഛനമ്മമാരോട് വളരെ മോശമായിട്ട് പെരുമാറുമായിരുന്നു. ഇപ്പൊ പുണ്ടലീകൻ അച്ഛനമ്മമാരെ അത്ര ബഹുമാനിക്കില്ല, ജോലികളൊക്കെ ചെയ്യിക്കുക, അതുപോലെ ഒരു മാന്യത കൊടുക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം പുണ്ടലീകൻ കാശി യാത്രയ്ക്ക് പുറപ്പെട്ടു. ഗംഗാസ്നാനം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പറഞ്ഞു ഞങ്ങൾക്കും ചെയ്യണം പുണ്ടലീക ഗംഗാസ്നാനം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പ്രായമായില്ല ഇപ്പോഴെന്തിനാ എന്നൊക്കെ ചോദിച്ച് അപമാനിച്ചു. എന്നിട്ട് അവരെയും കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പുണ്ടലീകനും ഭാര്യയും കുതിരപ്പുറത്ത് സഞ്ചരിച്ചു. അതിനുശേഷം അമ്മയും അച്ഛനും നടന്നാണ് പോയത്. എന്നിട്ട് എല്ലാ ദിവസവും രാത്രി എവിടെയെങ്കിലും തങ്ങേണ്ട വന്നു കഴിഞ്ഞാല് അച്ഛനെ കൊണ്ടാണ് കുതിരയെ കുളിപ്പിക്കുക, അച്ഛനെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിക്കുക, ഇങ്ങനെയുള്ള ദ്രോഹമൊക്കെ ചെയ്തു. അവസാനം ഒരു ദിവസം ഈവനിങ് ആയപ്പോഴേക്കും ഒരു ഫോറസ്റ്റിന്റെ മിഡിലായിട്ടുള്ള പോർഷനിലെത്തി. അതിൽ നിന്ന് 2 വഴി പോകുന്നുണ്ട്. ഒന്ന് പോകുന്നത് വളരെയധികം ഡെൻസ് ആയിട്ടുള്ള ഫോറസ്റ്റിലേക്കാണ്, ഒന്ന് പോകുന്നത് ചിലപ്പോൾ ഒറ്റയടി പാതയാണ്, ചിലപ്പോൾ ഒരു ആശ്രമം കണ്ടേക്കാം എന്ന് തോന്നി. എന്നിട്ട് പുണ്ടലീകനും എല്ലാവരും കൂടി ആ വഴിയിലൂടെ അങ്ങോട്ട് സഞ്ചരിച്ച സമയത്ത് അവിടെ കുക്കുട മഹർഷിയുടെ ആശ്രമം കണ്ടു. കുക്കുട മഹർഷി ഇവർക്ക് ആതിഥ്യം കൊടുത്തു, അവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുത്തു. എത്ര ദിവസം വേണമെങ്കിലും താമസിച്ചോളൂ, ക്ഷീണം മാറിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പുണ്ടലീകൻ അപ്പോഴും അച്ഛനെയും അമ്മയും ദ്രോഹിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് കുക്കുട മഹർഷിയോട് ചോദിച്ചു എവിടെയാ കാശിന്നറിയോ എന്ന് ചോദിച്ചപ്പോ കുക്കുട മഹർഷി പറഞ്ഞു എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു, ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പുണ്ടലീകന് പുച്ഛത്തോടെ ചിരിക്കുകയും കൂടി ചെയ്തു. കുക്കുട മഹർഷിയായിട്ട് കൂടി കാശി അറിയില്ലാന്നോ എന്ന് വിചാരിച്ചിട്ട് അവസാനം ഉറങ്ങാൻ കിടന്ന സമയത്ത് അച്ഛനും അമ്മയും പറഞ്ഞു കുറച്ച് ദിവസം ഇവിടെ 2-3 ദിവസം ഇവിടെ തങ്ങിയിട്ട് പോകാം, നല്ല കാല് വേദനിക്കണോ എന്ന് പറഞ്ഞു. ഇത്രയും നടന്നു അവര്. എന്നിട്ട് പുണ്ടലീകനാണെങ്കിലോ ക്ഷീണമൊന്നുമില്ല, കുതിരപ്പുറത്താണ്. അങ്ങനെ വന്ന സമയത്ത് ഇപ്പുറത്ത് ഇങ്ങനെ കിടന്നുറങ്ങിയ സമയത്ത് ഇങ്ങനെ കേട്ടു 2-3 സ്ത്രീകൾ അവിടെ പുറത്ത് സംസാരിക്കുന്നു. ആരൊക്കെയോ വന്നിട്ട് ഈ ആശ്രമം അടിച്ചു വാരണു, സമിതിയൊക്കെ റെഡിയാക്കണോ, പൂക്കളൊക്കെ പറിച്ചു വെക്കണോ, ഇതൊക്കെ കണ്ടിട്ട് അകത്തൊക്കെ വൃത്തിയാക്കണോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പുണ്ടലീകന് തോന്നി ഇതാരാണിത്, സ്ത്രീകളൊക്കെ വന്നിട്ട് കുറച്ച് മുഷിഞ്ഞ ഡ്രസ്സ് അവരുടെ. എന്നിട്ട് അവർ ഈ ജോലികളൊക്കെ ചെയ്യുന്നു, ആശ്രമത്തിലെ എല്ലാ പണിയും ചെയ്യുന്നു. അപ്പം പുണ്ടലീകൻ അവരോട് ചോദിച്ചു ആരാണ് നിങ്ങളെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഞങ്ങള് തീർത്ഥ നദികളാണ്, പുണ്യ നദികളാണ്, ഗംഗ, കാവേരി, ജമുന തുടങ്ങിയ പുണ്യ സരസ്വതി വരെ ഉണ്ട്, പുണ്യ നദികളാണ് എന്ന് പറഞ്ഞു. അപ്പം എന്താ നിങ്ങൾ ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു കുക്കുട മഹർഷിയുടെ ആശ്രമം എന്ന് പറയുന്നത് കാശിയേക്കാളും എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളെക്കാളും വളരെ പുണ്യമുള്ളതാണ്. എന്താ ഇത്ര പുണ്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കുക്കുട മഹർഷി തന്റെ അച്ഛനെയും അമ്മയും വളരെ നന്നായിട്ട് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്, സ്വന്തം ഡ്യൂട്ടി വളരെ നന്നായിട്ട് ചെയ്ത കുക്കുട മഹർഷി തന്നെയാണ് ഞങ്ങളുടെ ഇത് തന്നെയാണ് തീർത്ഥാടനം എന്ന് പറയുന്ന തീർത്ഥസ്ഥലം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞു. കുക്കുട മഹർഷിക്ക് പുണ്ടലീകന് തന്റെ തെറ്റ് മനസ്സിലായി. അതിനുശേഷം പുണ്ടലീകൻ അച്ഛനെയും അമ്മയും വളരെ മാന്യമായിട്ട് കൊണ്ടുപോയി ഗംഗാസ്നാനമൊക്കെ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു വീട്ടിലേക്ക്. എന്നിട്ട് കുറച്ച് നാൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയ്ക്കും പ്രായമായപ്പോഴേക്കും പുണ്ടലീകൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു, അച്ഛനമ്മമാരെ കുളിപ്പിക്കുന്നു, എല്ലാ സേവയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം എല്ലാ ദിവസവും പുണ്ടലീകൻ അമ്പലത്തിൽ പോകും, ഒരു സമയം നോക്കിയിട്ട് അമ്പലത്തിൽ പോകും. അപ്പൊ ഭഗവാൻ വിചാരിച്ചു ഇന്നെന്താ പുണ്ടലീകൻ വരാത്തേ എന്ന് ഓർത്തിട്ട് ഭഗവാൻ പുറത്തേക്ക് വന്നു. എന്നിട്ട് പുണ്ടലീകന്റെ വീട് നോക്കിയിട്ട് അങ്ങ് നടന്നു വന്നു. പുണ്ടലീകന്റെ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും പുണ്ടലീകൻ അച്ഛനെയും അമ്മയും കുളിപ്പിച്ചുകൊണ്ടോ ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടോ ഒക്കെ ഇരിക്കുകയാണ്. അപ്പം പുണ്ടലീക എന്ന് വിളിച്ചു ഭഗവാൻ. അപ്പം ആരായാലും സാരമില്ല, അവിടെ തന്നെ നിന്നോളൂ, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പുണ്ടലീകൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു എനിക്കിവിടെ കാല് വേവണു, നല്ല ചൂടാണ് എന്ന് പറഞ്ഞു, ഉച്ച സമയമാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുണ്ടലീകൻ എന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന ഒരു ഇഷ്ടിക എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. അപ്പം ഇഷ്ടികയുടെ പുറത്തൊന്ന് നിൽക്കുക എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇഷ്ടിക പുറത്ത് കയറി നിൽക്കുക, ഇഷ്ടികയുടെ മുകളിൽ നിന്നാല് ചൂടാവില്ല കാല്. അപ്പൊ ഇഷ്ടികയുടെ പുറത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ ഇടുപ്പിൽ ഇങ്ങനെ വെക്കണം, എന്നാലേ ആ ബാലൻസ് ചെയ്യാൻ പറ്റും.
ഉള്ളൂ. എന്നിട്ട് ഭഗവാൻ ആ രൂപത്തിൽ അവിടെ നിന്നു. എന്നിട്ട് പുണ്ടലീകൻ വന്നു നോക്കിയപ്പോഴെന്താ ഭഗവാനാണ്. എന്താ ഭഗവാൻ ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് അന്വേഷിച്ചു വരുന്നത് എന്ന് പറഞ്ഞു. അതാണ് ഭഗവാന്റെ വാത്സല്യം എന്ന് പറയുന്നത്. ഭക്തനാണ് എങ്കിൽ പോലും നമ്മൾ നമ്മളുടെ ഡ്യൂട്ടീസും കൂടി കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ആ രൂപത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇഷ്ടികപ്പുറത്ത് നിൽക്കുന്നവൻ എന്ന് പറഞ്ഞ് നമ്മൾ വിഠൽ എന്ന് വിളിക്കുന്നത്. പണ്ഡിതപൂരില് വിഠലായിട്ട് ഭഗവാൻ നിൽക്കുന്ന, രണ്ട് കൈയും ഇടുപ്പിൽ ഇങ്ങനെ വെച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. രുക്മിണിയുടെ കൂടെ അവിടെ നിൽക്കുന്നത്. പണ്ഡിതപൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, പണ്ഡിതപൂരിലൊക്കെ ഭക്തർക്കാണ് ഇമ്പോർട്ടൻസ്. 24 hours ഭജൻ നടക്കുന്ന ക്ഷേത്രമാണ് പണ്ഡിതപൂർ എന്ന് പറയുന്നത്. പോയി ശ്രമിക്കുക പോവാനായിട്ട്, തൊഴാനായിട്ട്. ഭഗവാൻ പുണ്ടലീകന്റെ ആ ഭക്തി കണ്ടിട്ടും ആ സേവന മനോഭാവം കണ്ടിട്ടും വന്നതാണ് ഭഗവാൻ ഭക്തനെ കാണാനായിട്ട്. അപ്പൊ നമ്മൾക്ക് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, ഗുണത്രയ വിഭാഗ യോഗം. എന്തൊക്കെയാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്? അതിനെയാണ് നമ്മൾ അവ്യക്തത എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ഫേസ് നോക്കിയാൽ നമ്മൾക്ക് അയാൾ ഏത് ഗുണത്തിലാണ് ഉള്ളത് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. സത്വഗുണമാണോ, രജോ ഗുണമാണോ, തമോ ഗുണമാണോ? അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത് മോഡ് ഓഫ് ഗുഡ്നസ്, മോഡ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയുന്നത്. മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ലെസൺ. ആ മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചറിനെ അതിക്രമിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോകാൻ സാധിക്കും എന്നുള്ളത് പഠിപ്പിക്കുന്നതാണ് ജ്ഞാനയോഗത്തിലെ ഈ ലെസൺ. ഓക്കെ, ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനെ വാച്ച് പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭഗവാനാണ് പറയാൻ തുടങ്ങുന്നത്. പരം ഭൂയ പ്രവക്ഷ്യാമി, ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ, ജ്ഞാനാനാം ജ്ഞാനമുത്തമം, വളരെയധികം ജ്ഞാനത്തിലും ഏറ്റവും ഉത്തമമായിട്ടുള്ള ജ്ഞാനം ആരാണ് അറിഞ്ഞിരിക്കുന്നത്? ഋഷയ മുനയ സർവേ യജ്ഞാത്വാ മുനയ സർവേ, മുനികളെല്ലാം ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പരാം സിദ്ധിമിതോഗതാഹ, അത് കഴിഞ്ഞതിന് ശേഷമാണ് അവര് പരിപൂർണത നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ജ്ഞാനമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഋഷിമാരൊക്കെ പഠിച്ചിട്ടുള്ള ജ്ഞാനമാണ് ഭഗവാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ ജ്ഞാനത്തെ ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇതില് കാണുന്ന പിക്ചറ് നീമി ചക്രവർത്തിയുടെ യാഗശാലയാണ്, കൊട്ടാരമാണ്. നീമി ചക്രവർത്തി എന്ന് പറഞ്ഞ സീതാദേവിയുടെ വംശത്തിലെ ഒരു രാജാവാണ് നീമി ചക്രവർത്തി, മിഥിലയിലെ രാജാവ് എന്ന് പറയുന്നത്. അപ്പം ആ രാജാവ് ഒരു ദിവസം ബൃഹസ്പതിയോട് ചോദിച്ചു, ദേവ പുരോഹിതനായിട്ടുള്ള ബൃഹസ്പതിയോട് ചോദിച്ചു, എനിക്ക് എന്തോ ആയുസ്സിനെ കുറിച്ച് എനിക്ക് അത്ര ഇത് പോരാ, പേടിയാവുന്നു, അതുകൊണ്ട് തന്നെ എനിക്കൊരു യാഗം ചെയ്യണമെന്നുണ്ട് പുരോഹിത, അതുകൊണ്ട് ഒന്ന് ചെയ്തു തരുവോ എന്ന് ചോദിച്ചു. ആ സമയം തന്നെ ബൃഹസ്പതിക്ക് ദേവേന്ദ്രന്റെ വിളിയും വന്നു. അവിടെയും ഇതുപോലെ എന്തോ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളി വന്നു. ആ സമയത്ത് ബൃഹസ്പതി ഇന്ദ്രന്റെ കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്, മനുഷ്യന്റെ അല്ല എന്നുള്ള ഭാവത്തില് ബൃഹസ്പതി അങ്ങോട്ട് പോയി. ആ സമയത്ത് ഈ നിമി ചക്രവർത്തിക്ക് തോന്നി, എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ വേഗം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വേറെ പുരോഹിതരെ വിളിച്ചിട്ട് ചെയ്യാൻ തുടങ്ങി യാഗം. യാഗശാലയിലാണെങ്കിലോ ധാരാളം എല്ലാ ദേവന്മാരും വന്നു. എന്നിട്ട് യാഗത്തിന്റെ ആഹുതിയൊക്കെ സ്വീകരിച്ചു. അതിനുശേഷം എല്ലാവരും വളരെയധികം അനുഗ്രഹിച്ചതിന് ശേഷം തിരിച്ചു പോവുകയും ചെയ്തു. അപ്പം ആ യാഗശാലയില് 9 നവയോഗികൾ വന്നു, ഋഷഭദേവന്റെ മക്കളായിട്ടുള്ള 9 നവയോഗികൾ. എന്നിട്ട് നിമി ചക്രവർത്തി അവരോട് ധാരാളം ക്വസ്റ്റ്യൻ ചെയ്തു. 9 ക്വസ്റ്റ്യൻസ് ചെയ്തു. 9 ക്വസ്റ്റ്യൻസിനും ഓരോരുത്തരായിട്ട് ആൻസർ ചെയ്തു. ജസ്റ്റ് നമ്മൾക്ക് ജ്ഞാനം എന്ന് പറയുന്നത് ഗുരുക്കന്മാരിൽ നിന്നാണ് നമ്മൾക്ക് ജ്ഞാനം കിട്ടുക എന്നതിന്റെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. അപ്പം അതിനുശേഷം ബൃഹസ്പതി വന്നു. ബൃഹസ്പതി വന്ന സമയത്ത് നോക്കിയപ്പോഴെന്താ, നിമി ചക്രവർത്തിയുടെ യാഗമൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ദേഷ്യം വന്ന ബൃഹസ്പതിക്ക്, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിക്ക്, എന്നിട്ട് ശപിച്ചു, നിന്റെ ശരീരം പതിക്കട്ടെ എന്ന് പറഞ്ഞു. അവസാനം നിമി ചക്രവർത്തിയുടെ ശരീരം പതിച്ചു. അപ്പം അവിടെ ഉണ്ടായിരുന്ന ദേവന്മാരെല്ലാവരും നിമി ചക്രവർത്തിയോട് പറഞ്ഞു, നിനക്ക് ദേഹം തരാം, നീ ജീവിച്ചോളൂ എന്ന് പറഞ്ഞു, ചിരകാലം ജീവിച്ചോളൂ എന്ന് പറഞ്ഞു. നിമി ചക്രവർത്തി പറഞ്ഞു, വേണ്ട, എനിക്ക് ഇനി ശരീരം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ജീവിക്കണം, അപ്പൊ നീ എവിടെയെങ്കിലും ജീവിച്ചോളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചത് കൊണ്ട് തന്നെ നിമി ചക്രവർത്തി പറഞ്ഞു, എല്ലാ ജീവജാലങ്ങളുടെയും കണ്ണിൽ ഞാൻ വസിക്കാം എന്ന് പറഞ്ഞു. ആ നിമിയാണ് നമ്മളുടെ കണ്ണില് കണ്ണടയുന്നതും തുറക്കുന്നതുമായിട്ടുള്ള ആ അവസ്ഥയിൽ ഇരിക്കുന്നത് നിമി ചക്രവർത്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് നിമിഷം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം നിമി ചക്രവർത്തിയോട് നവയോഗികളോട് ചോദിച്ച ക്വസ്റ്റ്യനും പറഞ്ഞ ആൻസേഴ്സും ഒക്കെ നമുക്ക് ഭാഗവതത്തിൽ കാണാം. ഓക്കെ, ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേപീനോ പ്രജായന്തേ പ്രളയേന വ്യഥന്തിച്ച്. എന്താണ് ഭഗവാൻ പറയാൻ പോകുന്ന? ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്, അത് കേൾക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. ഭഗവാൻ ഈക്വൽ ആണ് പവർ കൊടുക്കുന്നത്. ഭഗവാന്റെ മുൻപിൽ വന്ന് നിന്ന സുദാമാവിന് ഭഗവാൻ ദ്വാരകായെ പോലെ തന്നെ ഈക്വൽ ആയിട്ടുള്ള വെൽത്താണ് കൊടുത്തത്, അനുഗ്രഹിച്ചത്. ഭഗവാൻ ആരും താഴെയോ മുകളിലോ എന്നുള്ളതൊന്നും ഇല്ല. ഭഗവാന് എല്ലാവരും ഈക്വൽ ആണ്. അപ്പം നമ്മൾ ഈ ജ്ഞാനം മനസ്സിലാക്കുമ്പോൾ ഭഗവാന് സമമാകും എന്ന ഭഗവാൻ പറയുന്നത്. അതീന്ദ്രിയ ഭാവം, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ബിയോണ്ട് അവർ സെൻസസ് എന്ന് പറയും, ഇറ്റേണൽ എന്നൊക്കെ പറയും, സ്പിരിച്വൽ എന്ന് പറയുന്ന ഭാവത്തെ നമുക്ക് പ്രാപിക്കാൻ കഴിയും. അത് ഈ മെറ്റീരിയൽ ലൈഫിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സ്പിരിച്വൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്താം. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരാൾ ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാകുകയുമില്ല. അപ്പം പ്രളയകാലത്ത് എല്ലാ സൃഷ്ടികളും പ്രളയകാലത്ത് എന്തുണ്ടാകും? ഈ പ്രളയത്തില് നമ്മളെല്ലാം തീർന്നു പോകും, അതില് ലയിച്ചു പോകും. അതുപോലെ തന്നെ നമ്മളെ വീണ്ടും സൃഷ്ടി സമയത്ത് ജനിക്കുകയും ചെയ്യും. എന്നാലോ ബ്രഹ്മപുത്രന്മാരായിട്ടുള്ള കുമാരന്മാരും അതുപോലെ കുറച്ച് ഋഷിമാരുമെല്ലാം ഇതുപോലെ ജീവിക്കില്ല. ഈവൻ ബ്രഹ്മാവിന് വരെ എന്തുണ്ട്? ബ്രഹ്മാവിന്റെ 1000 ചതുർയുഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിഞ്ഞു. അത്രയും തന്നെ രാത്രി സമയം കഴിഞ്ഞാൽ രാത്രിയും കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ കൽപ്പം തീർന്നു കഴിഞ്ഞു. അതിനുശേഷം ബ്രഹ്മാവ് തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആകുന്നില്ല. എങ്ങനെയിരിക്കും നമ്മള് ഗോലോകധാമത്തിലേക്കാണ്. ഗോലോകധാമം, അവിടെ നമ്മള് ഭഗവാന്റെ കൂടെ വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ ജീവിക്കും. പ്രളയം കഴിഞ്ഞാലും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഇനി ഭഗവാൻ പറയുന്നു, സർവ യോനിഷു കൗന്തെയ, എല്ലാം കൗന്തെയ, എല്ലാ സ്പീഷീസിലും മൂർത്തയ സംഭവന്തിയ, ഞാനാണ് എല്ലാം സൃഷ്ടിക്കുന്നത്. എങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിക്കുന്നത്? താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത. പ്രകൃതി മാതാവിന്റെ ശക്തിയും പ്രകൃതി മാതാവിന്റെ ഗർഭപാത്രവും എന്റെ ബീജവും കൂടിയതാണ്. അഹം ബീജ പ്രദപിത, ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഭഗവാന്റെ ബീജവും സീഡും പ്രകൃതി മാതാവിന്റെ ശക്തിയും കൂടിയതാണ് ഓരോ സൃഷ്ടിയും. ഈവൻ ബ്രഹ്മാവിനെ തന്നെ ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവിരിക്കുന്ന താമരപ്പൂവുണ്ടായത്. അതിനുശേഷം ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിനെയും സൃഷ്ടിച്ചത്. 4 ഭാഗത്തേക്കും നോക്കിയത് കൊണ്ടാണ് 4 തലകൾ കിട്ടിയത്. അതുപോലെ തന്നെ അവിടെ ഇരുന്ന് നമ്മൾ കണ്ടതാണ് ഭഗവാനെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയതും മുകളിലേക്ക് വന്നതും. അവസാനം തപ്പ എന്ന ശബ്ദം കേട്ടപ്പോഴേക്കും തപസ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ബ്രഹ്മാവ് തപസ് ചെയ്തതിനു ശേഷം ഭഗവാൻ മുൻപിൽ തന്നെ വന്ന് ദർശനം കൊടുത്തു. എന്നിട്ട് ബ്രഹ്മാവ് നമസ്കരിച്ച സമയത്ത് ഭഗവാൻ സൃഷ്ടി ചെയ്യാനുള്ള ആ ശക്തിയും കൂടി കൊടുത്തു. അപ്പൊ ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവി വർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അഹം ബീജ പ്രദപിത. അതുകൊണ്ട് ഫാദേഴ്സ് ഡേ എന്നൊക്കെ പറയും നമ്മള് കൃഷ്ണനെ ഇതുപോലെയുള്ള ശ്ലോകങ്ങളൊക്കെ എഴുതി എൻജോയ് ചെയ്യാൻ വേണ്ടി, ഇത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം ഭഗവാൻ പറയുന്നു, അഹം ബീജ പ്രദപിത, പ്രകൃതി മാതാവിന്റെ ശക്തിയും ഭഗവാന്റെ ബീജവും കൂടി ചേർന്നതാണ് ഓരോ ജീവജാലങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും യുണീക്ക് ആയിട്ടുള്ളത്, പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവ് എന്ന ഈ ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, ഗോലോകധാമത്തിലാണ് ഭഗവാന്റെ അധാറാണിയുടെ കൂടെ വിരാജിക്കുന്നത്. അതിനുശേഷമാണ് നാരായണൻ തുടങ്ങിയ എല്ലാ അവതരണങ്ങളും ഭഗവാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. ആത്മീയം എന്താണ്? നമ്മുടെ ആത്മാവ് തന്നെ. ഭൗതികം എന്താണ്? നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് കൊണ്ട് തന്നെ എല്ലാം ഭൗതികമാണ്. മെറ്റീരിയലിസ്റ്റിക് ആണ്. പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല
ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ബ്രഹ്മാവിന്റെ ലോകത്തും സത്യലോകത്തിൽ മാത്രമല്ല സൂര്യൻ ഇരിക്കുന്നിടത്തും അഗ്നിയിലും വരെ എന്തുണ്ട്? ജീവജാലങ്ങളുണ്ട്. അതെങ്ങനെയിരിക്കും? അതിന്റെ ശരീരം ഫയർ കൊണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്, എല്ലാ സത്തകളുണ്ട്. നമ്മൾക്കറിയാം ഒരു ചെറിയ കുഴിയിൽ പോലും എത്രയോ പ്രാണികളായിരിക്കും, എത്ര മണ്ണിര ഉണ്ടാകും, എത്ര കൃമികൾ ഉണ്ടാകും, എത്രയോ കൊതുകുകൾ ഉണ്ടാകും. അപ്പം ലക്ഷമാണ്, 84 lakh സ്പീഷീസ് ആണ് ഭൂമിയിലെ ജീവജാലങ്ങൾ. ഭൂമിയിൽ മാത്രമല്ല ഹോൾ യൂണിവേഴ്സിലായിട്ട് ഉള്ളത്. എല്ലായിടത്തും സണ്ണിൽ പോലും അഗ്നിയിൽ പോലും ജീവസത്തകളുണ്ട്. ഭഗവാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി നമ്മള് ഭൗതിക പ്രകൃതിയെ കുറിച്ച് പഠിക്കാൻ പോകുന്നത്. സത്വം രജസ്തമ ഇതി ഗുണാപ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനം അവ്യയം. ഹേ മഹാബാഹുവായിട്ടുള്ള അർജുന, മഹാബാഹോ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. നമ്മൾക്ക് ഒരു ശരീരം കിട്ടിക്കഴിയുമ്പോൾ ആത്മാവും പരമാത്മാവും കൂടി ഒരു ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള പ്രകൃതി വേണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരം അതനുസരിച്ചിട്ടായിരിക്കും, നമ്മളുടെ കർമ്മഫലം അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതനുസരിച്ച് നമ്മളിൽ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും മാറി മാറി ഇരിക്കും. ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഈ 3 ഗുണങ്ങളും. എന്തുകൊണ്ടാണ്? നമ്മള് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. ദൈവീഹേഷ ഗുണമയി മമമായ ദുരത്യയ, ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ദിവ്യമായ ഈ പ്രകൃതി. മമമായ ദുരത്യയ മാവേവയെ പ്രപദ്യന്തേ മായാമേതാം കരന്തിരേ. മായാപതിയായിട്ടുള്ള ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്നെല്ലാം ഉയർന്ന സത്വഗുണമാണ് ഏറ്റവും ഉയരത്തിലുള്ളത്, പെർഫെക്റ്റ് ആയിട്ടുള്ളത്, പ്യുവർ ആയിട്ടുള്ളത്. അപ്പൊ അതിൽ വർദ്ധിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതല്ലെങ്കിലോ നമ്മൾ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ജന്മം എടുക്കേണ്ടി വരും. നമ്മൾക്ക് ഇതിന് മുകളിലുള്ള അവസ്ഥയിലേക്ക് പോയാൽ മാത്രമേ നമ്മൾക്ക് സ്പിരിച്വൽ വേൾഡിൽ എൻട്രി ഉള്ളൂ. ഓക്കെ. ദേഹേ ദേഹിനം അവ്യയം. ദേഹിക്ക് ഈ 3 കാര്യങ്ങളോടും സംയോഗം ഉണ്ടാകുന്നു. ഇനി ഭഗവാൻ സത്വഗുണത്തെ കുറിച്ച് പറയുന്നു. തത്ര സത്വം നിർമ്മലത്വ പ്രകാശകമനാമയം സുഖ സംഖ്യേന ബധ്നാതി ജ്ഞാന സംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, അനഘ എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാത്തവൻ, പുണ്യാത്മാവ്, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും ഈ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. സത്വഗുണത്തിൽ വർദ്ധിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രാവിലെ എഴുന്നേൽക്കും, നമ്മള് കുളിക്കും, എന്നിട്ട് നമ്മൾ പൂജാകാര്യങ്ങളൊക്കെ ചെയ്യും, അമ്പലത്തിൽ പോകും, ധാരാളം ജപിക്കും. നമ്മള് വളരെ ശുദ്ധമായ മനസ്സോടുകൂടി ആരിലും വൈരമൊന്നുമില്ലാതെ നമ്മൾ പ്യുവറായിട്ട് നമ്മൾ നടക്കും. എന്നിട്ട് നല്ല നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെ സത്വഗുണമുള്ളപ്പോ. അതുപോലെ തന്നെ സാത്വിക ഗുണമുള്ള ഫുഡൊക്കെ നമ്മൾ കഴിക്കും. അതല്ലെങ്കിലോ അപ്പം നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്? പക്ഷേ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾക്ക് ഉണ്ടാകും. തത്ര സത്വം നിർമ്മലത്വ പ്രകാശകമനാമയം. മറ്റുള്ളവയെ അപേക്ഷിച്ച് പ്രകാശമാനമാണ് സത്വഗുണം എന്ന് പറയുന്നത്. ശാന്തമായിരിക്കും നമ്മുടെ ഫേസ്, ഗ്ലോയിങ് ആയിരിക്കും നമ്മുടെ ഫേസ്. മാത്രമല്ല നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവ് ആയിരിക്കും. വിശുദ്ധമാകയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ പെർഫെക്റ്റ് ആണ്. പക്ഷേ നമുക്ക് ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എന്തുകൊണ്ടാത്? സുഖം കൊണ്ട് നമ്മൾ നല്ലതാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവം നമ്മളിൽ വരും. എന്നിട്ട് ഞാനാണ് ഈ വീട്ടില് ആകെ ഞാൻ 16 മാല ചെയ്യുന്നത്, ഞാനാണ് ഈ വീട്ടിലെ ഭക്തി മുഴുവനും ചെയ്യുന്നത്, ഞാനാണ് ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നത് എന്നൊക്കെയുള്ള ആ ഒരു ഭഗവാന്റെ ഇതിലേക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്കൊരു അഹങ്കാരം നമ്മൾക്ക് ഉണ്ടാവും. അപ്പം ആ ഒരു അഹങ്കാരം കൊണ്ട് നമ്മൾ ജ്ഞാനമാണത്, പക്ഷെ നമ്മൾക്ക് അതിൽ ബദ്ധരാക്കപ്പെടും. ആ അഹങ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തുണ്ടാകും? നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. വിദ്യ വിനയ സമ്പന്നേ ബ്രാഹ്മണേ വിഹസ്തിനി. വിദ്യ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് വിനയമാണ് കൂടുതലും ഉണ്ടാകേണ്ടത്. പക്ഷേ സത്വഗുണമാണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കും എന്റെ ഭക്തി കൊണ്ടാണ് ഇത്രയും സമ്പത്ത് ഉണ്ടായിരിക്കുന്നത്, എന്റെ ഭക്തി കൊണ്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നൊക്കെ നമ്മളങ്ങ് വിചാരിക്കും. ശരിക്കും എന്താണ്? നമ്മളുടെ കർമ്മഫലം കൊണ്ടായാലും നമ്മള് ഇതെല്ലാം അനുഭവിക്കുന്നത്. നമുക്കറിയാം, പരമാവധിയുടെ കാര്യം നമ്മൾ കണ്ടതാണ്.
ജയദേവ കവികൾക്കാണ് അത്രത്തോളം ഭക്തി ഉണ്ടായിരുന്നത്. പക്ഷേ ഭഗവാൻ ആർക്കാണ് നിഷ്കളങ്ക ഭക്തിയുള്ള പത്മാവതിക്ക് ദർശനം കൊടുത്തു. രാഗാത്മകം വിധി. രജസ് എങ്ങനെയാ വരുന്നത്? രാഗാത്മകമാണ്, അത് ആഗ്രഹങ്ങൾ കൊണ്ടാ വരുന്നത്. തൃഷ്ണാസംഗ സമുദ്ഭവം, തൃഷ്ണ നമ്മുടെ ആഗ്രഹങ്ങൾ കൊണ്ടാണ് രജോഗുണം വരുന്നത്. തന്നെ ബധ്നാദി കൗന്ദേയ കർമ്മസംഗേന ദഹനം, അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്താൽ നിന്നുള്ളതാകുന്നത് രജോഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കൊടുത്തിടുന്നു. നമ്മൾക്ക് എന്താ തോന്നുക? നമ്മൾക്ക് ചീറ്റോസ് അല്ലെങ്കിൽ ലെയ്സ് ഒക്കെ പോലെയുള്ള ഭക്ഷണം കഴിക്കണം, ചാട്ടൊക്കെ കഴിക്കണം എന്ന് നമ്മൾക്ക് തോന്നും. അതിനുശേഷം നമ്മൾ മോൾസില് പാർട്ടി അല്ലെങ്കിൽ അതുപോലെയുള്ള ഷോപ്പിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ നമ്മൾ പൈസ ചെലവാക്കും. ആകെപ്പാടെ എൻജോയ്മെന്റ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതെല്ലാം കുറെ വാങ്ങി കൂട്ടും. ഇതൊക്കെയാണ് എന്റർടൈൻമെന്റ് എന്ന് നമ്മൾ സ്വയം ഒന്ന് വിചാരിക്കും. എന്നിട്ട് കൂടുതൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് വലിയ വലിയ വീട് കെട്ടും, അതുപോലെ ആവശ്യമില്ലാത്ത കടങ്ങളൊക്കെ നമ്മൾ വരുത്തി തീർക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിൽ കിടന്ന് പിന്നെ നമ്മൾ വലയും. അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും കുറച്ച് ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കും. എങ്ങനെയെങ്കിലും പൈസ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ വർക്ക് ചെയ്യും. ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ബന്ധിക്കപ്പെടും. നമ്മൾ അടുത്ത ജന്മവും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ തീരാതെ വീണ്ടും വരും. ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയാലും വീണ്ടും നമ്മൾ വരും. മാത്രമല്ല നമ്മുടെ ഏതാണ് ബാങ്ക് ബാലൻസ് നമ്മളുടെ തീർന്നു പോകുന്നത്, അതുണ്ടാക്കിയ ആളിന്റെ ശാപം കൂടി നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? നമ്മൾ രജസ് എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അളവറ്റ തൃഷ്ണയാണ് അതിന്റെ ഉപദ്രവം എന്ന് പറയുന്നത്. എല്ലാം രജോഗുണത്തിന് വളരെയധികം നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് വേണം എന്ന് തോന്നും, എരിവുള്ളതും പുറത്തുനിന്ന് കഴിക്കണം എന്ന് തോന്നും. ഇതൊക്കെയാണ് രജോഗുണം എന്ന് പറയുന്നത്. അത് നമ്മളെ ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട് വീണ്ടും ബന്ധിക്കപ്പെടും. നമ്മള് നെക്സ്റ്റ് ജന്മവും നമ്മൾ വീണ്ടും എടുക്കേണ്ടി വരും. തമസ്വജ്ഞാനജം വിദ്ധി. തമസ് എങ്ങനെയാ വരുന്നത്? തമോ ഗുണം അജ്ഞാനത്തിൽ നിന്നാണ് വരുന്നത്. മോഹനം സർവദേഹിനം, അതെല്ലാവരെയും ജീവികളെയും മോഹിപ്പിക്കുന്നതാണ്. പ്രമാദാലസ്യ നിദ്രാവി തന്നിബധ്നാദി ഭാരത. പ്രമാദം എന്ന് പറഞ്ഞാലും അലസത, അല്ലെങ്കിൽ നമ്മൾ ആലസ്യം എന്ന് പറഞ്ഞാലും നമ്മളൊന്നും ചെയ്യാത്ത അവസ്ഥ. പ്രമാദമാണെങ്കിലോ അതിനേക്കാളും ഒരു ഡിഗ്രി കൂടിയ അവസ്ഥയാണ് ആലസ്യത്തിന്റെ നെക്സ്റ്റ് ഡിഗ്രി കൂടിയതാണ് പ്രമാദം എന്ന് പറയുന്നത്. നിദ്ര എന്ന് പറയുന്നത് ഏത് നേരവും ഉറങ്ങും. നമ്മൾ തലവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ ആൽക്കഹോൾസ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യും. ഡ്രഗ്സ് അതുപോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടും. എന്നിട്ട് നമ്മൾ ജോലികളൊന്നും ചെയ്യാതെ വളരെയധികം ഫുള്ള് നെഗറ്റീവായിട്ട് നമ്മൾ ഭാരതപുത്ര അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ 3 കാര്യങ്ങളും നമ്മളിൽ മാറിയിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? നാമജപം കൊണ്ട് സാത്വിക ഗുണത്തിൽ വർദ്ധിക്കാൻ ശ്രമിക്കുക. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കൊടുക്കിയിടുന്നു. അപ്പൊ നമ്മൾ ഓവറായിട്ട് ഉറങ്ങും, നമ്മൾ ഓവറായിട്ട് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യും. അങ്ങനെ നമ്മൾ മറ്റൊരു ജീവിയെ നമ്മൾ കൊന്ന് തിന്നും. അങ്ങനെയുള്ള അനാവശ്യമായുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഭഗവാൻ പറഞ്ഞു വരുന്നത് എന്താ? പശുബുദ്ധി എന്ന് പറയുന്നത് ഒരു പശു എന്ത് തന്നെ ആനിമൽ ആണെങ്കിലും, പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും, അത് പശുവാണെങ്കിലും മാർക്കറ്റിൽ പോയാലോ അല്ലെങ്കിൽ വേറെ എവിടെ പോയാലും അതെന്താ അന്വേഷിക്കുക? എന്താണ് കഴിക്കാൻ കിട്ടുന്നത് എന്നാണ് പല മൃഗങ്ങളും അന്വേഷിക്കുക. അപ്പം നമ്മൾക്ക് എന്ത് തന്നിട്ടുണ്ട്? ഭഗവാൻ ഇന്റലിജൻസ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? പശുബുദ്ധിയിൽ നിന്നും മുകളിലേക്ക് വരിക. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്താണ് നമ്മളിങ്ങനെ ആനിമൽസിനെ പോലെ ജീവിച്ച് തീർക്കുകയാണോ വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏത് ഗുണത്തിൽ വർദ്ധിക്കുക എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ, നമ്മളെ തന്നെ ഇവാല്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ജ്ഞാനയോഗം പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മൾക്ക് നമ്മളെ തന്നെ നന്നാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾക്ക് അറിയാം എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത് എന്ന്. അവ്യക്തത എന്ന് പറയുന്നത് അതുകൊണ്ട് ത്രിഗുണങ്ങളെ നമ്മളുടെ ഫേസ് നോക്കിയാൽ നമ്മൾ ഏത് ഗുണത്തിലാണെന്ന് ചിലപ്പോൾ പറയാൻ സാധിച്ചൊന്നും വരില്ല. പക്ഷെ നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ തന്നെ ഇവാല്യുവേറ്റ് ചെയ്താൽ നമ്മൾക്ക് നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് ബുച്ചേഴ്സിന്റെ അവിടെയൊക്കെ എന്താ ഉള്ളത്? കലി എന്ന് പറയുന്നത്. കലിക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ എന്തൊക്കെയാ കൊടുത്തിരിക്കുന്നത്? ചൂതുകളി നടക്കുന്ന സ്ഥലം, ബ്രോത്തൽസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ബുച്ചേഴ്സിന്റെ സ്ഥലങ്ങളൊക്കെയാണ് കലി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലിയുഗത്തില് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്. 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്?
നമ്മൾക്ക് ആദ്യം ഇത് നോ മീറ്റ് ഈറ്റിംഗ്, ഫസ്റ്റ് തന്നെ നോ മീറ്റ് ഈറ്റിംഗ് ആണ് നമ്മൾ വൈഷ്ണവർക്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ശുദ്ധമായിട്ടുള്ള സസ്യാഹാരം മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഒരു ജീവിയെയും നമ്മൾ നമ്മളുടെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഉപദ്രവിക്കരുത്. അതിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ളവര് ഓണിയൻ ഗാർലിക് കൂടി യൂസ് ചെയ്യില്ല. അപ്പം അത് നമ്മളുടെ കോൺഷ്യസ്നെസ്സിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല പിന്നെയുള്ളത് നമ്മൾ ചൂത് കളിക്കരുത്, നോ ഗ്യാംബ്ലിംഗ്. അതെന്തുകൊണ്ടാണ്? നമ്മൾ നുണ പറയും അവിടെ ഇരുന്നിട്ട്. പിന്നെയുള്ളത് നോ ആൽക്കഹോൾസ്, നമ്മൾ ആവശ്യമില്ലാതെ മദ്യപാനം അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. നോ ഇലിസിറ്റ് സെക്സ്, നമ്മൾ വേറൊരു മാരീഡ് ആണെങ്കിൽ നമ്മളുടെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ സ്പൗസിനോടല്ലാതെ നമ്മൾ വേറൊരു തരത്തിലുള്ള റിലേഷനും വേറൊരു ആളോടും നമ്മൾ ചെയ്തുകൂടാ എന്നുള്ളതാണ്. എന്തുകൊണ്ടാ ഈ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമ്മൾക്ക് വെച്ചിരിക്കുന്നത്? നമ്മൾ മീറ്റ് ഈറ്റിംഗ് ചെയ്യുമ്പോൾ നമ്മളുടെ കമ്പാഷൻ എന്ന ഇലമെന്റ് നമ്മുടെ ശരീരത്തിലെ മനസ്സിലെ കമ്പാഷൻ, കോൺഷ്യസ്നെസ്സിലെ കമ്പാഷൻ എന്ന ഇലമെന്റിനെയാണ് അത് പോയി ബാധിക്കുക, ദയ എന്ന് പറയുന്നതിനെ. പിന്നെ നമ്മൾ നോ ഇലിസിറ്റ് സെക്സ് എന്ന് പറഞ്ഞത് അത് ക്ലീൻലിനെസ്സിനെ ബാധിക്കും, അതിനെ പ്യൂരിറ്റിയെ ബാധിക്കും, നമ്മുടെ ഉള്ളിലും പുറത്തുമായിട്ടുള്ള പ്യൂരിറ്റിയെ ബാധിക്കും. നോ ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞത് അത് ട്രൂത്ത്ഫുൾനെസ് എന്ന് പറയുന്ന സത്യത്തെ ബാധിക്കും, നമ്മുടെ സത്യം എന്ന ഇലമെന്റിനെ ബാധിക്കും. അതിനുശേഷം വരുന്ന ആൽക്കഹോൾസ് ആണെങ്കിലോ നമ്മളുടെ മനസ്സിന്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കും. എന്തുകൊണ്ടാ? സ്റ്റെബിലിറ്റി ഇല്ലാതായി കഴിഞ്ഞാൽ എങ്ങനെയാ നമ്മൾ ഏത് നേരവും തസ്മാൽ സർവേഷു കാലേഷു എന്ന് ഭഗവാൻ പറഞ്ഞത് നമ്മളെങ്ങനെയാ ചെയ്യുക? കള്ളു കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ബോധമില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ ഭഗവാനെ തൊഴുക? അതുകൊണ്ട് തന്നെയാ എന്ന് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? ഇതില് നമ്മള് മനുഷ്യരില് മാത്രമല്ല ഈ ത്രിഗുണങ്ങളുമുള്ളത്, പക്ഷികളിലും വൃക്ഷങ്ങളിലും മൃഗങ്ങളിലും എല്ലാം നമ്മൾക്ക് അറിയാം. ഇപ്പൊ എന്താണ് സത്വഗുണം, എന്താണ് രജോഗുണം, എന്താണ് തമോ ഗുണം. അപ്പം ഇതില് കാക്കയെ തന്നിരിക്കുന്നത് എന്താ? എച്ചിലേ കഴിക്കുള്ളൂ. ആകെ കർക്കിടക വാവിന് മാത്രമേ നമ്മൾ കാക്കയെ ഒന്ന് ബഹുമാനിക്കുള്ളൂ, പിതൃക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ കാക്ക തമോ ഗുണത്തിലുള്ളത്. അത് ചീത്തയായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളോടാണ് അതിന് പ്രിയം. അതുപോലെ തന്നെ തേനീച്ചയാണെങ്കിലോ അത് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ലാസ്റ്റ് വരെ ഒരു തുള്ളി ചിലപ്പോ അത് ടേസ്റ്റ് ചെയ്തു എന്ന് വരില്ല. ഹണി എന്ന് പറയുന്നത് രജോ ഗുണത്തിലാണ്. അതുപോലെ ഹംസം എന്ന് പറയുന്നത് അത് സത്വഗുണത്തിലാണ്. അത് ശുദ്ധജലത്തിൽ മാത്രമേ വസിക്കുള്ളൂ. പാലും വെള്ളവും മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വെള്ളം കളഞ്ഞ് പാല് മാത്രം കുടിക്കും. ഇനി ഈ 3 ഗുണങ്ങളുടെയും എന്താണ് സംഭവിക്കുന്നത്? സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യതു തമ പ്രമാദേ സഞ്ജയത്യുത്. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ സുഖം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് നമ്മൾ ഡിപ്പെൻഡ് ആയിട്ട് പോകും. അതിൽ പോലും അറ്റാച്ച്ഡ് ആകരുത്. നമ്മളിപ്പോ ജപിക്കുന്നു, അത് ഭഗവാനാണ് എൻജോയ് ചെയ്യുന്നത്, ഞാനല്ല എന്നുള്ള ഭാവത്തിൽ നമ്മൾ ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകുള്ളൂ. അതുപോലെ തന്നെ രജോഗുണം കാമ്യ കർമ്മങ്ങൾ കൊണ്ട് നമ്മളെപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനിയും പൈസ എന്ന് പറഞ്ഞിട്ട് ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഏതു നേരവും ഡ്രഗ് അഡിക്ട്സ് ആയിട്ട് നമ്മളിങ്ങനെ അല്ലെങ്കിൽ തലവേദനയോ അതല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ അറ്റാക്ക് ചെയ്ത് നമ്മൾ ബെഡിലിരിക്കും. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തത. ഒരാളിൽ തന്നെയായി 3 ഗുണങ്ങളും ഉള്ളത്. ഏറ്റക്കുറച്ചിലുണ്ടാകും. അപ്പോ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. രജസാണെങ്കിലോ സത്വ തമസ്സുകളെ ഗുണങ്ങളെ കീഴടക്കുന്നു. ചിലപ്പോ തമസ് സത്വ രജസ്സുകളെ ഇങ്ങനെ ആധിപത്യം ഇങ്ങനെ മത്സരം നിലനിൽക്കുന്നു, മാറിയും തിരിഞ്ഞുമൊക്കെ ഇരിക്കുന്നു. അതാണ് പറയുന്നത് ഋഷിമാരൊക്കെ നമ്മള് ഇതില് സത്വഗുണത്തില് വർദ്ധിക്കാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് സാധിക്കും. അഭ്യാസേന തുകൗന്തെയ വൈരാഗ്യേന ശക്യതേ. നമ്മളെ കൊണ്ട് സാധിക്കാത്തത് ഒന്നുമില്ല. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസ്സുകളെ തോൽപ്പിക്കാം. ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ചിട്ട് സത്വതമസ്സുകളെ രജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ 3 ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ദൃഢനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വസുദേവാവസ്ഥ എന്ന വിശുദ്ധ തത്വത്തിലെത്താം. ഇതുകൊണ്ട് ഭഗവാൻ പറഞ്ഞത് ഭഗവാനോളം തുല്യമാകും എന്ന് പറഞ്ഞത്. അപ്പൊ ഈ 3 ഗുണങ്ങൾക്കും അപ്പുറത്തേക്കാണ് എന്ത് വസുദേവാവസ്ഥ എന്ന് പറയുന്ന വിശുദ്ധ തത്വം എന്ന് പറയുന്നത്. അതിലാണ് നമുക്ക് മറ്റുള്ള സ്പിരിച്വൽ വേൾഡിലേക്ക് എൻട്രി എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യന് ഏതൊരു ഗുണത്തിനാണ് സ്വാധീനത എന്ന അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന്
തർക്കിക്കുക എന്ന് പറയുന്നത് നമ്മള് വൈഷ്ണവരെ ഒരിക്കലും തർക്കിക്കാൻ പോകരുത്. ശാന്തമായിട്ടിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നാമജപത്തിനായിട്ട് ആ സമയം യൂസ് ചെയ്യുക എന്നുള്ളത്. തർക്കിക്കുന്ന ആളെന്നൊക്കെ പറയുമ്പോൾ അതിൽ തമോ ഗുണം വളരെ കൂടുതലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാം. ചാട്ടൊക്കെ നമ്മൾ എരിവുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ രജോ ഗുണം കൂടുതലുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാകാം. വളരെ കുറച്ചു പേരെ ഉണ്ടാവുള്ളൂ സത്വഗുണത്തില്. അവര് വളരെ ന്യായമായിട്ട് നോർമലായിട്ട് പീസ്ഫുള്ളി ജീവിച്ചു പോകും. ഇതാണ് നമ്മളുടെ 3 ഗുണങ്ങളും നമ്മളെ തന്നെ പിടിച്ചു വലിക്കുന്നത്. സർവദ്വാരീഷു ദേഹിസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാദ്വിവൃദ്ധം സത്വമിത്യുത്. നമ്മളുടെ ശരീരത്തില് 9 ദ്വാരങ്ങളുണ്ട്. ആ ദ്വാരങ്ങൾ 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ്, ഈനസ്, ജെനിറ്റൽസ് ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ, വളരെ കൂളായിട്ടിരിക്കുമ്പോൾ, കാമായിട്ടിരിക്കുമ്പോൾ, ഏത് തരം ഇതും നമ്മൾ വളരെ ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രബുദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. നമ്മൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ശാന്തരായിരിക്കുന്ന ആളുകൾ ഏതൊരു രീതിയിലും അവര് വളരെയധികം ഭഗവാനില് ലയിച്ചിരിക്കും. ആത്മാരാമന്മാരായിരിക്കും. ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ആത്മാവിൽ തന്നെ ഭഗവാനെ കണ്ടുകൊണ്ട് അവരിയ്ക്കും. ഇത് മാംഗ്ലൂരിലെ DTs ആണ്. തൊഴുതുകൊണ്ട് നമുക്ക് പോവാം. ശ്രീ രാധേ ഗോവിന്ദ DTs ആണ്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമ ശതസ്പൃഹ രജസ്യേ താനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി ഉണ്ടാകുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടമാനം ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ പാർക്കിലൊക്കെ പോവുക, പാർട്ടീസിനൊക്കെ പോവുക, ഷോപ്പിംഗ് മാൾസ് ഇതുപോലെയുള്ള വളരെ റഷായിട്ടുള്ള വളരെ പൈസ ചെലവാക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുക, ഫലോദിഷ്ടമായ പ്രവർത്തനം, വലിയ വലിയ വീടൊക്കെ വയ്ക്കണം, അതിനു വേണ്ടിയിട്ട് ധാരാളം വർക്ക് ചെയ്യണം. ഏതു നേരവും അത് തന്നെ. കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, എന്ത് കിട്ടിയാലും തൃപ്തിയില്ലായ്മ, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ഷോപ്പിംഗ് ക്രേസ് എന്നൊക്കെ പറയുന്നത് ഭഗവത്ഗീത പഠിക്കാൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ എന്തെല്ലാം നെഗറ്റീവ് ഗുണങ്ങളുണ്ടോ നമ്മളെ കൊണ്ട് തന്നെ സാധിക്കും അതൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ. നമ്മളുടെ നാവിനെ കൺട്രോൾ ചെയ്യുക. ഈ നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞതുപോലെ ജിഹ്വാവേഗം, മനസാ ക്രോധവേഗം, എല്ലാ വേഗങ്ങളും നമ്മൾക്ക് അർജസ് എന്ന് പറയുന്നത്, ആ അർജസിനെ എല്ലാം കൺട്രോൾ ചെയ്യാൻ. ബെല്ലി, ജെനിറ്റൽസ് ഇതെല്ലാം എല്ലാ ഇതിനും നമ്മൾക്ക് ആഗ്രഹങ്ങളാണ്. അർജസ് ഉണ്ടാകും. നമ്മൾക്ക് അത് വേണം ഇത് വേണം എന്ന് പറയുന്നത്, ഇനിയും ഇനിയും വേണം എന്നുള്ളത്, അതെല്ലാം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ജ്ഞാനയോഗം ഉപദേശിച്ചു തന്നിരിക്കുന്നത്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച തമസേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. ഇതൊന്നും ആരും വന്ന് നമ്മളെ പറഞ്ഞു തരാൻ പോകുന്നില്ല. നമ്മൾ ഈ നരകമാക്കിയിട്ട് നമ്മളുടെ തന്നെ സ്വന്തം ജീവിതം നരകതുല്യമാക്കിയിട്ട് ജീവിച്ച് മരിച്ചു പോയാലും ആരും ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല നമ്മളെ. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ ഇത് ഭഗവത്ഗീത പറഞ്ഞു തന്നിരിക്കുന്നത്. കലിയുഗത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾക്ക് ഇത് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരു സദ്ഗുരുവിനെ മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിലോ നമ്മളിങ്ങനെ ആലസ്യപ്പെട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആരാ വന്ന് സഹായിക്കുക? നമ്മളെ ആരും ഒന്നും വന്ന് പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഉദ്ധരേതാത്മനാത്മനം. സ്വന്തം ശരീരത്തിൽ അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവുണ്ട്. അപ്പൊ നമ്മൾക്ക് അതിന്റെ സ്ട്രെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആത്മീയ ബലം നാമം ജപിച്ചുകൊണ്ട് നമ്മളെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. എന്നിട്ട് ചീത്തയായിട്ടുള്ള എല്ലാം നമ്മൾ ഉപേക്ഷിച്ചു പോവുക. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹൈവച തമസേതാനി ജായതേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ കുരുനന്ദന തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. നമ്മൾ ഒന്നും ചെയ്യാതെ ഇരിക്കും. ആ അവസ്ഥയും വളരെ ഡേഞ്ചറസ് ആണ്. ഇനി ഇവർക്ക് എന്താണ് മരണശേഷം ഉണ്ടാവുക? സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അതിനേക്കാളും ഉയരത്തില് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കുന്നു. അതേസമയം രജോഗുണമാണെങ്കിലോ നമ്മള് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്ന മനുഷ്യരുടെ ഇടയിൽ വീണ്ടും ജനിക്കും. തമോ ഗുണത്തിൽ മരിക്കുമ്പോഴാകട്ടെ നമ്മള് മൃഗങ്ങളായിട്ട് ജനിക്കും. അതല്ലെങ്കിൽ പാതാള ലോകങ്ങളിലായിരിക്കും നമ്മള് ജനിക്കുക. അപ്പം കൃമി കീടമായിട്ട് പോലും നമ്മള് ജനിക്കാൻ സാധ്യതയുണ്ട് തമോ ഗുണത്തിൽ പോയി കഴിഞ്ഞാൽ.
സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. നമ്മളപ്പോ അമ്പലത്തിലൊക്കെ കൂടുതൽ പോകും, ഡൊണേഷൻ ഒക്കെ നമ്മൾ കൊടുക്കും, അന്നദാനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യും, പാവപ്പെട്ടവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. രജോ ഗുണത്തിലാണെങ്കിലോ ഫലം ദുഃഖമാകുന്നു. നമ്മൾ സിറ്റി ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് പോകും. സിറ്റി ലൈഫിലാണെങ്കിലോ ഒരിക്കലും ഒരു എൻജോയ്മെന്റ് ഇല്ല, ഉണ്ട് എന്ന് നമ്മൾ തോന്നിയാൽ പോലും അതിന്റെ ഫാസ്റ്റ് ആയിട്ടുള്ള ലൈഫും നമ്മുടെ മനസ്സിന്റെ സന്തോഷവും ശാന്തിയും ഒക്കെ എടുത്ത് തീർക്കും. നമ്മുടെ ശരീരം ഫുള്ള് രോഗാവസ്ഥയിലാകും. നമ്മൾ 40-50 ഇയേഴ്സ് ആകുമ്പോഴേക്കും. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം ഔഢ്യവും അജ്ഞാനം. അവർക്ക് ബുദ്ധിയും ഉണ്ടാവില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല, ഏത് നേരവും കള്ളു കുടിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളും മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഇതൊക്കെയായിരിക്കും അവര് ചെയ്യുന്നത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ, സത്വ ഗുണത്തിലുള്ളവർ മുകളിലേക്ക് പോകും, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. മധ്യേ തിഷ്ഠന്തി രാജസ, രാജസ പ്രകൃതികൾ ഭൂമിയിലിരിക്കും. എന്നിട്ട് ജഗന്യ ഗുണവൃത്തി അധോ ഗച്ഛന്തി താമസ, നീചമായ തമോ ഗുണത്തിനടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. പാതാള ലോകങ്ങളിലും താഴെയാണ് നരകലോകങ്ങൾ. 28 തരം നരകലോകങ്ങളെ കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത് ഭാഗവതത്തിലും. ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ടുള്ള ശിക്ഷ അനുഭവിക്കാനായിട്ട് സ്ഥലങ്ങളുണ്ട്, നരകലോകങ്ങളുണ്ട്. 28 തരം. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചാൽ ഇതിനെ ഏറ്റവും നല്ല അവസ്ഥയിൽ കുറച്ച് നാളെങ്കിലും ഇരിക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ശരീരസ്ഥനായ ജീവന ജനന മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ജനനവും മരണവും ഒന്നും ഉണ്ടാവില്ല, നല്ല വാർദ്ധക്യമൊക്കെ വരും. പക്ഷെ അതിൽ നിന്നൊക്കെ മുക്തനായിട്ട് നമ്മൾക്ക് ആ അറ്റാച്ച്മെന്റിനൊന്നും ഇല്ലാതെ നമ്മൾ അതിനേക്കാളും വളരെ ആയിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മൾ നാമം ജപിച്ചുകൊണ്ട് നമ്മുടെ മാക്സിമം 24 hours എത്ര ടൈം ഉണ്ടോ അത്രയും ടൈം നമ്മൾ ഭഗവാന് സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മൾ നാമം ജപിച്ചുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ ഡ്യൂട്ടീസ് ഒക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അമൃതം ആസ്വദിക്കും നമ്മൾ ഈ ലൈഫിൽ തന്നെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ഇതെല്ലാം ഉണ്ടെങ്കിൽ കൂടി ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ എന്ന് വെച്ചാൽ ഇതെല്ലാം ചീത്തയാണ്, ഞാനാണ് പെർഫെക്റ്റ്, ഇവരൊക്കെ ഈ മെറ്റീരിയൽ ലൈഫിൽ കിടക്കുന്നവരാണ് എന്നൊക്കെയുള്ള ഒരു ചീപ്പായിട്ടുള്ള മെന്റാലിറ്റി ഒന്നും ഇല്ലാതെ അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹവും ഉണ്ടാകുന്നില്ലയോ. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ. ഒരാൾ ചീത്ത വിളിക്കുക, തമോ ഗുണത്തിലുള്ളപ്പോഴാണ് ചീത്ത വിളിക്കുക. അപ്പം അങ്ങനെ ഒരാൾ നമ്മളെ മുൻപിൽ തന്നെ ചീത്ത വിളിക്കുന്ന സമയത്ത് നമുക്ക് വളരെ ശാന്തനായിരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനനും, അപ്പോൾ നമ്മൾ നോർമൽ ആയിട്ടിരിക്കും, അവയ്ക്ക് അതീതനായിട്ടും ഇരിക്കും. ഇയാളുടെ തമോ ഗുണമാണ് വർക്ക് ചെയ്യുന്നത്, ഇയാളെ ഞാൻ കഴിഞ്ഞ ജന്മം എന്തെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടാണ് ഇയാൾക്ക് ഇങ്ങനെ അത് തിരിച്ചു തരാൻ തോന്നുന്നത് എന്നൊക്കെ മനസ്സിലാക്കി ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ. ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ. ഇപ്പൊ നമ്മൾ എപ്പോഴും ജ്വല്ലറിയിലൊക്കെ ഓടുക, ഡയമണ്ട്സ് വാങ്ങിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നമുക്കറിയാം ഇതിനൊക്കെ എന്തുണ്ട് എന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് പൈസ കളയേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാകും. എന്നിട്ട് ധീരനായിട്ടിരിക്കുന്ന എല്ലാ അവസ്ഥയിലും ഭയമില്ലാതെ നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും. ആരെ അപമാനിച്ചാലും നോർമൽ ആയിട്ടിരിക്കുക, അത് എന്നെ ബാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ശത്രുമിത്ര ഭേദമില്ലാത്തവനും സമചിത്തനും നിരുദ്യമനുമായ, നിരുദ്യമൻ എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, ഓവറായിട്ടുള്ള ആ ഒരു ഇത് ചെയ്യാതിരിക്കുക, കഴുതയെ പോലെ ജോലി ചെയ്യുക, അതൊന്നും ഇല്ലാതിരിക്കുക. ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഭഗവാൻ തന്നെയാ പറയുന്നത് ആരാണ് ഗുണാതീതൻ എന്നുള്ളത്. എന്തെങ്കിലും ഇതില് ഒക്കെ നമ്മൾക്ക് അതില് ഏതൊക്കെ ഗുണങ്ങളാണോ കൂടുതലും കുറവുമുള്ളത് അതിനെ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ യോഗം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കത് എല്ലാം നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾക്ക് അതൊക്കെ ശരിയാക്കാൻ സാധിക്കും, നമ്മളെ കൊണ്ട് ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും. മാം ചയോ വ്യഭിചാരേണ, ഭഗവാൻ തന്നെ പറയുന്നു, മാം ചയോ വ്യഭിചാരേണ, വേറെ ഒരു ദുരുദ്ദേശവുമില്ലാതെ ഒരിടത്തേക്കും മനസ്സ് പോകാതെ പിഴയ്ക്കാതെ ഭക്തിയോഗേന സേവത്തെ, ആരാണോ ഭക്തിയോഗം കൊണ്ട് എന്നെ സേവിക്കുന്നത്, സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ, ആരാണോ സഗുണാൻ സമതീത്യൈതാൻ, ഈ ഗുണങ്ങളെല്ലാം അതിക്രമിച്ച ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മഭൂയായ കൽപ്പത്തെ,
ഈ ഇതിൽ നിന്നും നമ്മളിലേക്ക് നമ്മുടെ മെറ്റീരിയൽ ലൈഫാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു സ്പിരിച്വൽ ആയിട്ട് നമുക്ക് ജീവിച്ചു തീർക്കാം. നമ്മളിപ്പോ ചിലവരെങ്കിലും കാണുമ്പോൾ പറയാറില്ലേ, അയാള് എന്തോ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ആളാണ്, നമുക്ക് തന്നെ ചില സമയത്ത് തോന്നാറില്ലേ ചിലവരെ കുറിച്ച് കാണുമ്പോൾ. അവരൊക്കെ ഈ രീതിയിൽ ഭഗവത്ഗീത മനസ്സിലാക്കി, ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ജ്ഞാനം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചിരിക്കുന്നവരെയാണ് നമ്മൾക്ക് അതൊക്കെ അങ്ങനെ ഫീൽ ചെയ്യുന്നത്. മാംസയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സകുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അങ്ങനെയുള്ള ആചാര്യന്മാരെ പോലെയുള്ളവരൊക്കെ ബ്രഹ്മഭൂയായ കൽപ്പതേ, ബ്രഹ്മപദത്തിൽ തന്നെയാണ് അവര് ഈ മെറ്റീരിയൽ ലൈഫിലും ജീവിച്ച് പോകുന്നത്. അതുപോലെ ആകാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഭാഗവതമൊക്കെ എന്തിനാ വായിക്കുന്നത്? ഇങ്ങനെയൊക്കെ വായിച്ചാലാണ് നമ്മൾക്ക് മനസ്സിലാക്കുക ഏത് രീതിയിലാണ് ഭക്തി ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ എങ്ങനെയാ റിയാക്ട് ചെയ്യേണ്ടത്. ഇതൊക്കെ നമുക്ക് ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിച്ചു കഴിഞ്ഞാലാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഭഗവത്ഗീതയും ഭാഗവതവും വായിക്കുന്ന സ്ഥലം എവിടെയാണോ അത് ദേവാലയം പോലെ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ശുഭദേവനും ആചാര്യന്മാരും പറഞ്ഞിരിക്കുന്നത് ഈക്വൽ ആണ് അത്. ഭഗവാൻ അവിടെ വാസം ചെയ്യും, എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ ഉദ്ധവൻ പറഞ്ഞു, ഭഗവാനെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാ ജീവിക്കുക, കലിയുഗാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ തന്റെ ഫുൾ ശക്തികളെ ഭാഗവതത്തിൽ വെച്ചു, എന്നിട്ട് ഭാഗവതത്തിൽ നിക്ഷേപിച്ചു. അതുകൊണ്ടാ പറയുന്നത് ഭഗവാന്റെ വാങ്മയി മൂർത്തിയാണ്, അക്ഷര രൂപത്തിലുള്ള മൂർത്തിയാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പം അതെങ്ങനെയാ? സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേത്. നമ്മള് സദാസേവ്യ, ഔഷധം പോലെ ഔഷധത്തെയാണ് നമ്മൾ സേവിക്കുക എന്ന് പറയുക. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ എപ്പോഴും സേവിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം അത് യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേത്, കേൾക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിലേക്ക് ഭഗവാൻ കടന്നു വരും. എന്നിട്ടാണ് നമ്മൾക്ക് എന്ത് കാണിച്ചു തരുന്നത്? ശരിയായ ഇത് തെളിച്ചു തരുന്നത്, നമ്മളുടെ വേ തെളിച്ചു തരുന്നത്, തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള വേ തെളിച്ചു തരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ആചാര്യന്മാരെല്ലാവരും തന്റെ ലൈഫ് എന്ന് പറയുന്നത് മെറ്റീരിയൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടും സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പോകാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് ബുക്സ് എഴുതിയതും പ്രഭുപാദരെ പോലെയുള്ള ആചാര്യന്മാരെ നമുക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത്രയും മനസ്സിലാക്കൂ, എന്നിട്ട് പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കൂ, എന്നിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകൂ. മരണം എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും നമ്മളുടെ ആത്മാവും ഭഗവാനുമായിട്ടുള്ള ആ ഒരു മീറ്റിംഗ് ആണ്, സമ്മേളനമാണ് നമ്മൾ പറയുന്നത്. അതൊരു മഹോത്സവമാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മരിക്കുക എന്ന് പറയുന്നത് ഒരു ദുഃഖസ്ഥിതിയായിട്ടല്ല കാണേണ്ടത്. അടുത്ത ജന്മത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത ജന്മം ഭഗവാന്റെ തൃപാദങ്ങളിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ട് ജീവിക്കുക, എന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുക. മരിക്കുക എന്നല്ല പറയേണ്ടത്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുക. ഇതിലെ സ്റ്റോറി എല്ലാവർക്കും അറിയാവുന്ന സ്റ്റോറിയാണ്. വാൽമീകി മഹർഷിയുടെ സ്റ്റോറിയാണ്. ആദി കവിയാണ് വാൽമീകി. ആദ്യം നമ്മള് ഈ പുരാണങ്ങളൊക്കെ ജസ്റ്റ് ശ്രുതിയായിരുന്നു. ശ്രുതി എന്ന് പറഞ്ഞാൽ വായ കൊണ്ട് പറയുക, പഠിക്കുക, എന്നിട്ട് കേട്ട് പഠിക്കുക, എഴുതി വെക്കുക എന്നുള്ളതില്ലായിരുന്നു. ആദ്യമായിട്ട് രാമായണമാണ് ആദ്യമായിട്ട് എഴുതിയിരിക്കുന്ന പുരാണം എന്ന് പറയുന്നത്. ആദി കാവ്യം എന്ന് പറയുന്നത് അത് ആദ്യമായിട്ട് എഴുതിയുണ്ടാക്കിയത്. അപ്പം രത്നാകരൻ എന്ന് പറഞ്ഞൊരു ഹണ്ടറായിരുന്നു വാൽമീകി മഹർഷി ആദ്യം. എന്നിട്ട് പൂർവ്വജന്മം അല്ല, സെയിം ജന്മം. അപ്പം ഹണ്ടർ ആയിരുന്നു. ഹണ്ടർ എല്ലാവരെയും ഉപദ്രവിക്കും, എന്നിട്ട് അവരെയൊക്കെ കൊള്ളയടിക്കും, കൊല്ലും, വേണ്ടി വന്ന കൊല്ലും. എന്നിട്ട് ആണ് ഫാമിലിയെ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം നാരദ മഹർഷി നമ്മൾ ആഗ്രഹിക്കും, നമ്മളുടെ ആ സമയമാകുമ്പോഴേക്കും, നല്ല സമയം എന്ന് പറയുന്നത് ആകുമ്പോൾ ഭഗവാൻ അറിയാം നമ്മളുടെ അടുത്തേക്ക് ഗുരുവിനെ പറഞ്ഞു വിടുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഗുരുവിനെ പറഞ്ഞു വിട്ടു നാരദ മഹർഷിയെ. എന്നിട്ട് വാൽമീകി ഈ രത്നാകരൻ ഓടി വന്നു കൊല്ലാനായിട്ട്. കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നാരദ മഹർഷി പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ ചെയ്യുന്ന പാപമൊക്കെ എവിടെയാ കൊണ്ടുപോയി കളയുക, ആരാണ് ഇതൊക്കെ അനുഭവിക്കുക എന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു, നമ്മൾ ചെയ്യുന്ന പുണ്യത്തിന്റെയും പാപത്തിന്റെയും ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോ ഞാൻ എന്റെ വീട്ടിൽ പോയി ചോദിച്ചിട്ട്, നീ വീട്ടിൽ പോയി ചോദിച്ചിട്ട് വരൂ, അമ്മയോ അച്ഛനോ നിന്റെ ഭാര്യയോ കുട്ടികളോ ആരെങ്കിലും ഏറ്റെടുക്കുമെന്ന് ചോദിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ചു പോയി. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്ന് നാരദ മഹർഷി പറഞ്ഞു. എന്നിട്ട് രത്നാകരൻ വീട്ടിലേക്ക് പോയി. എന്നിട്ട് അച്ഛനോടും അമ്മയോടും ചോദിച്ചപ്പോ പറഞ്ഞു, നീ ഞങ്ങളെ നോക്കുക, നിന്റെ ഡ്യൂട്ടിയാണ്.
അത് തന്നെ മക്കളും ഭാര്യയും ഒക്കെ പറഞ്ഞു. അപ്പം പശ്ചാത്തപിച്ചിട്ട് തിരിച്ചു വന്നു രത്നാകരൻ. എന്നിട്ട് നാരദ മഹർഷിയോട് പറഞ്ഞു, ആരും ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞു, ഞാൻ തന്നെയാണ് അനുഭവിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ, നീ ഇവിടെ ഇരിക്കൂ, എന്നിട്ട് ജസ്റ്റ് ഒരു മന്ത്രം ചൊല്ലൂ, നാമം ജപം ചെയ്യൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുത്തിയിട്ട് രാമ രാമ എന്ന് പറഞ്ഞു കൊടുത്തു. രാമ രാമ എന്ന് രത്നാകരന് പറയാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അത്രത്തോളം ദുഷിച്ചതാണ് നാവ് എന്ന് പറയുന്നത്. അപ്പം നാവിലൂടെ നാമജപ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കൊണ്ട് നാമം ജപിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാരമില്ല, മര എന്നേ വരുന്നുള്ളൂ എന്ന്. മര എന്ന് വെച്ചാൽ കൊല്ലുക എന്നുള്ളത്. അപ്പം മര എന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല, പിന്നെ അത് രാമ ആയിക്കോളും എന്ന് നാരദ മഹർഷി വിചാരിച്ചിട്ട് പറഞ്ഞു, സാരമില്ല, നിന്നെ കൊണ്ട് സാധിക്കുന്നത് നീ ചെയ്യൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഗുരുവിന്റെ സങ്കല്പം എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്ന നാമജപത്തെക്കാളും ഫലമുണ്ടാവുക ഗുരു സങ്കല്പിക്കുമ്പോഴാ. ഗുരു സങ്കല്പിച്ചു, നാരദ മഹർഷി സങ്കല്പിച്ചു, എന്ത്? ഇയാളൊരു വലിയ വാൽമീകി മഹർഷിയായിട്ട് മാറും, അതിനുശേഷം ആദികാവ്യം എഴുതുമെന്നുള്ളത്. ആ ഗുരുവിന്റെ സങ്കല്പവും ഈശ്വരാധീനവും എല്ലാം കൂടിയപ്പോഴേക്കും ഈ മനസാന്തരം ധാരാളം ജപിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുറ്റൊക്കെ വന്നു, ചിതൽക്കുറ്റൊക്കെ വന്നു. എന്നിട്ട് ഒരു ദിവസം അതിൽ നിന്ന് പുറത്തേക്ക് വന്നു. ബോധോദയമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും പുറത്തേക്ക് വന്നു. എന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് നദിയിൽ കുളിക്കാൻ പോയ സമയത്ത് അവിടെ ഒരു നിഷാദൻ കാട്ടാളൻ 2 ക്രൗഞ്ച പക്ഷികളെ, 2 മിഥുനങ്ങളെ പിന്നെ അമ്പെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് വാൽമീകി മഹർഷിയായിട്ട് മാറി. വാൽമീകി എന്ന് വെച്ചാൽ ചിതൽക്കുറ്റ, വാൽമീകിയായിട്ട് മാറി. ചിതൽക്കുറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നതുകൊണ്ട് തന്നെ എന്നിട്ട് പറഞ്ഞു, മാനിഷാദ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൗഞ്ച പക്ഷികളെ കൊല്ലരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് കാട്ടാളൻ കൊല്ലുക തന്നെ ചെയ്തു. അപ്പം അതിന്റെ വിഷമത്തില് വാൽമീകി മഹർഷി ഒരു ശ്ലോകം ചൊല്ലി. എന്നിട്ട് മാനിഷാദ എന്ന് പറഞ്ഞുകൊണ്ട്, കൊല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്ലോകം കേട്ടിട്ട് ബ്രഹ്മാവ് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, ഇതേ വൃത്തത്തിൽ ഇതേപോലെ ഇതേ സെയിം രീതിയിൽ നീ രാമന്റെ കാവ്യം എഴുതുക എന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്ക് രാമന്റെ ഇത് സ്റ്റോറി നിനക്ക് കൺമുൻപിൽ കാണാൻ സാധിക്കും, കണ്ടെഴുതു എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മാവ് പോയി. അതിനുശേഷം വാൽമീകി തന്റെ ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് രാമായണം എഴുതി പൂർത്തിയാക്കി. എന്നിട്ട് അവിടെ തന്നെയാണ് സീതാദേവിയെ ഇതിലേക്ക് കൊണ്ടുവന്ന് വിട്ടത്, ലക്ഷ്മണൻ കൊണ്ടുവന്ന് വിട്ടതും അവിടെയാണ് അവര് പ്രസവിച്ചതും. ലവകുശന്മാരെ അവിടെയാണ് ജനിച്ചതും ഒക്കെ നമുക്കറിയാവുന്ന സ്റ്റോറിയാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഗുരുവിന്റെ സങ്കല്പവും നമ്മളുടെ ഈശ്വരാധീനവും ഒന്നുപോലെ ആകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക? നാമം ജപിക്കണം എന്ന തോന്നലുണ്ടാവുക. നാമം ജപിക്കുമ്പോഴാണ് എന്തുണ്ടാവുക? നമുക്ക് ഇത് ചുറ്റും അംഗരക്ഷകരെ പോലെ ഭഗവാന്റെ ആയുധങ്ങളും ദേവേന്ദ്രനും വരുണനും അഷ്ടാവസുക്കളും നമ്മുടെ ചുറ്റും നിൽക്കും എന്നാ പറയുന്നത്. ലാസ്റ്റ് മൊമെന്റിലും നമ്മൾക്ക് അതുകൊണ്ട് ഒരു ഒറ്റപ്പെടൽ എന്നുള്ളത് നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഹസ്ബൻഡോ വൈഫോ കുട്ടികളോ ഒന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതിനുശേഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ആത്മാവും പരമാത്മാവും മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചൊല്ലിയ നാമം ഒരു സൂചി പോലും നമ്മളെ കൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സത്വഗുണത്തിൽ വർദ്ധിക്കുക, മാക്സിമം നമ്മൾ നാമം ജപിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഗുണത്രയ വിഭാഗ യോഗം എന്ന് പറയുന്ന 14ാമത്തെ ലെസൺ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാണ്ടെങ്കിലും പറയൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ 14th ലെസൺ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സത്വഗുണത്തിന് ഒരു പേര് പറഞ്ഞല്ലോ മാതാജി. ശുദ്ധ സത്വഗുണത്തിന് വേറൊരു പേര് പറഞ്ഞല്ലോ മാതാജി. വസുദേവാവസ്ഥ എന്ന് പറയും. ശുദ്ധ സത്വം എന്ന് പറയുന്നത് വസുദേവാവസ്ഥ, ഭഗവാന് തുല്യം എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളുടെ നോർമൽ ആയിട്ടുള്ള നമ്മളുടെ മെറ്റീരിയൽ ആ അവസ്ഥയെക്കാളും മുകളിലേക്ക് എന്ന് പറയുന്ന സ്പിരിച്വൽ അല്ലെങ്കിൽ ഇറ്റേണൽ എന്ന് പറയും. ബിയോണ്ട് അവർ സെൻസസ് എന്ന് പറയുന്ന അവസ്ഥ.
ഓക്കെ മതി. വസുദേവാവസ്ഥ അതാ പറഞ്ഞത്. ഭഗവാനെ ഈക്വൽ ആകും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാ. അവിടെ എല്ലാവരും ഈക്വൽ ആണ്. ഭഗവാന്റെ തന്നെ സെയിം ഷേപ്പ്, സെയിം രൂപം, സെയിം നാല് കൈകളും, അതേ ലോകം, അതേപോലെ സാമീപ്യം, സാലോക്യം, സാരൂപ്യം, അതേപോലെ തന്നെ അത്രയും തന്നെ ഐശ്വര്യം എന്നൊക്കെ പറയുന്നതാണ് ഈ ഭഗവാൻ പറയുന്ന വിശുദ്ധ തത്വം എന്ന് പറയുന്ന വസുദേവാവസ്ഥ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സൺഡേ ആണ്, എല്ലാവർക്കും ഫ്രീ ആവുന്നതായിരിക്കും. 1 hour ഞാൻ എടുത്തു, സോറി. നമുക്കപ്പോ ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീത മാതാജി ഇരുന്നു എത്ര നേരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മെറ്റീരിയൽസ് ഒക്കെ വായിച്ച് എല്ലാവരും ക്വിസൊക്കെ ചെയ്യുക. ഇന്ന് 14 ചാപ്റ്റേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി വൈകിക്കരുത് തീർക്കാനായിട്ട്. 4 ലെസൺസ് ഇനി ബാക്കിയുള്ളൂ. അപ്പം ഇവരോട് മിനി മാതാജിയോട് ഒരു മാതാജിയോടോ ഒക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, എന്നിട്ട് ചെയ്യാൻ ശ്രമിക്കുക, വൈകിക്കരുത്. ഓക്കെ, ഹരേ കൃഷ്ണ. മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് വായിക്കുക, എല്ലാ ലെസൺസിന്റെയും പേരൊക്കെ ഒന്ന് പഠിക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ഒന്ന് വായിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് പഠിക്കുക. കേൾപ്പിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എന്നെ കേൾപ്പിക്കാം. ഷുവർ ആയിട്ടും പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കാനായിട്ട് ഞാൻ ടൈം തരാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എൻഡ് ചെയ്യാമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.